ഫ്രണ്ട്സ് നമ്മളിപ്പോൾ ഡൽഹിയിലോട്ട് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. എങ്ങാടെ പോകണമെന്നൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ക്രിസ്റ്റലാണ് നമ്മുടെ ഇപ്പം ഇന്ന് യാത്രയിലുള്ളത്. ക്യാമറ ഓടിച്ചാണ് ഋതുലാണ്. ഋതുലും ഡൽഹിക്ക് വരാനിരുന്നതാണ്. പക്ഷേ സാഹചര്യം കൊണ്ട് എല്ലാവർക്കും 4 ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ 2 പേർക്ക് ഇപ്പോൾ ടിക്കറ്റ് വേണമെങ്കിൽ ഇവിടെ വന്നാൽ മതി. 2 ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ആ പൈസ പോയി. നമ്മൾ ആഗ്രയിൽ ഇറങ്ങിയിട്ട് ജയ്പൂർ വഴി കറങ്ങാമെന്നാണ് വിചാരിച്ചാണ്. ഇപ്പോൾ കോവിഡ് കാരണം ഇവിടുത്തെ രീതികളൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ കയറുന്ന കാര്യമൊക്കെ എങ്ങനെയാണെന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് അകത്തോട്ട് കയറാം. ഓക്കെ, നമ്മളെ കൊണ്ട് അറിയാൻ കാറായിട്ട് വന്നിട്ടുണ്ട്. ഷൺമു റിവേഴ്സ് എടുത്തോ. ചാർജർ ഏതാ സാധനം? ഇച്ചിരി പഴയതാണ്. അത് കുഴപ്പമില്ല, കയറിയാൽ മതി. അവനവിടെ നിന്ന് എടുക്കാം. ഇല്ല, വിളിച്ചിട്ടില്ല. അപ്പൊ നമ്മുടെ 2ാമത്തെ ആള് ക്രിസ്റ്റലിന്റെ വീട്ടിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ക്രിസ്റ്റലിന്റെ വീടെത്തി. ക്രിസ്റ്റലിന്റെ വീട്ടിൽ എന്താണെന്നൊന്നും പറഞ്ഞോളാ. ഇന്നലെയാണ് അവതരിപ്പിച്ചാണ്. ഫോണടിച്ചോ? സീനൊന്നുമില്ല. കോഴിയാണല്ലോ നിക്കണ. ക്രിസ്റ്റലില്ലേ? ഇത് ഋതുലി, ഇത് റിയാൻ. നമ്മളെ ഡ്രോപ്പ് ചെയ്യാൻ തന്നെയാണ്. മെയിൻ ഡിസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് 2 പേരുടെ ട്രെയിൻ ടിക്കറ്റ് നമ്മുടെ കയ്യിലുണ്ട്. എന്താ പറയാനുള്ള ക്രിസ്റ്റലിന് എന്താ പറയാ? ഇത്ര നേരം നമ്മൾ അനുഭവിച്ച മണവാള സെൻസിനും നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ് ഗായ്സ്. റിയാന് 2 ഫോൺ അടി എങ്ങാനും വിട്ടാലോ. ബാഗ് എടുത്ത് ബാഗ് ഇട്ടിച്ചില്ലേ? റിയാൻ വിടാണ്ട. ബാഗ് വാങ്ങിക്കണെന്തിനാണ്? നമ്മുടെ കയ്യിലാണ് നിൽക്കുക. നമ്മളപ്പോൾ എല്ലാ യാത്രയും തുടങ്ങുന്നത് ഈ പള്ളിയിൽ പ്രാർത്ഥിച്ച് ഈ പള്ളിയിൽ ചെറിയൊരു നേർച്ചയും ഇട്ടിട്ടായിരുന്നു. അപ്പോൾ ആ പതിവ് തെറ്റിക്കേണ്ട. നമുക്ക് എന്തായാലും ഇവിടെ തന്നെ ഐശ്വര്യമായിട്ട് തുടങ്ങാം ഈ ട്രിപ്പ്. ഇറങ്ങിയാണ്. Yes, come on guys. ഫ്രണ്ടിലിട്ടോ പിന്നെയല്ല പിന്നെ അത് നേരെ പോയിട്ട് എടുത്തു കിട്ടും. അത് തന്നെ കറക്റ്റ് സാധനമാണ്. എന്തിനി പിന്നെ ആൾക്കാർക്ക് ഇറങ്ങണ്ടേ? ഇവിടെ ഇറങ്ങണേന് കുഴപ്പമില്ല. സാധനങ്ങൾ എടുത്തോ, ഫോണൊക്കെ എടുത്തോ. നമ്മൾ ആലുവ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷൻ. ക്രിസ്റ്റൽ എന്തേലും പറയണ്ട. ക്രിസ്റ്റൽ ഇത് എൻ്റെ ബാഗല്ലേ ഇത്? ഞാൻ പഠിക്കാം. ട്രെയിനിലെ ഫുഡൊക്കെ സീനായുണ്ട്. ഒരു ബ്രെഡും ജാമും. ഒരെണ്ണം മതിയാ? ഒരെണ്ണം മതിയാവൂല. 2 വേണോ? ഒരെണ്ണം മതിയാവും. ഒരെണ്ണം മതി. ചിപ്സ് ഒക്കെ ഉണ്ട്. ആലുവയിലാണ് ഇപ്പോൾ ഉള്ളത്. കുറച്ച് സർജിക്കൽ മാസ്കും പിന്നെ ഫേസ് വാഷ് പിന്നെ ക്രീം അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ നേരം തന്നെയാണ്. സർജിക്കൽ മാസ്ക് ഉണ്ടോ? എവിടെ എത്ര എണ്ണം വേണം? മാസ്ക് പേസ്റ്റ് പിന്നെ തണുപ്പിന്റെ ലിപ് ബാം വാങ്ങിച്ചു. അപ്പോൾ മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിച്ച് സോപ്പ് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അപ്പോൾ വീണ്ടും റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകണം. 4 മണിക്കാണ് ട്രെയിൻ. എത്ര മണിയായി? 3:35. 4 മണിക്കാണ് ട്രെയിൻ. അപ്പോൾ വേറെ ഒന്നുമില്ല. ഇനി ട്രെയിൻ കയറിയിട്ട് എന്തൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങളെന്നൊക്കെ നോക്കിയിട്ട് പറയാം. അപ്പോൾ ഓക്കെ, ഞങ്ങൾ പോയിട്ടും വരാം. ഞാൻ ഓക്കെ ബൈ. അപ്പോൾ ഓക്കെ ബൈ. വേറെ ഒന്നുമില്ല. ആ കിറ്റ് വാങ്ങി നമുക്ക് തിന്നാനുള്ള സാധനങ്ങളാണൊക്കെ ഓരോ അത് വിട്ടിട്ടുള്ള. അപ്പോൾ ഓക്കെ, പൊളിക്കേ വീഡിയോ കോൾ ചെയ്യാം. ഇവിടെ നിന്നൊക്കെ ഭക്ഷണം കഴിക്കണത് നോർത്ത് ഇന്ത്യൻസ് ആണോ ആണെന്നാണ്. വേറെന്താണെന്നാവോ ലാഗ്? നമുക്കുള്ളതാണ് അല്ല. അതായത് അപ്പുറത്തോട്ട് വിട്ടിട്ടില്ല. ഡൽഹി സീറ്റ് നമ്പർ D2.
35ഉം 32. മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ ഏകദേശം ഏറ്റവും ലാസ്റ്റ് കോച്ചായിട്ട് വരും കേട്ടോ. D2 എന്ന് പറയുമ്പോൾ 20ാമത്തെ കോച്ച്, മൂന്നാമത്തെ പ്ലാറ്റ്ഫോം. ഓക്കെ ലെറ്റ്സ് ഗോ. നമ്മൾ ഓൾറെഡി ലേറ്റ് ആണ് ഗൈസ്. ചായ കുടിച്ച് സമയം കളഞ്ഞു. അപ്പോൾ എല്ലാവരും ട്രെയിൻ കയറിനേക്ക് മുമ്പ് 3/4 മണിക്കൂർ മുമ്പ് തന്നെ എന്നാണ് അപ്പോൾ ഇവർ പറയണത്. മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ ഏറ്റവും അറ്റത്തെന്ന് പറഞ്ഞോ. അപ്പോൾ ട്രെയിൻ ഏകദേശം ട്രെയിൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് D2ലാണ് സീറ്റ്. ഇവിടെ വേറെ സാനിറ്റൈസറും ടെമ്പറേച്ചർ ചെക്കിങ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഡയറക്റ്റ് കയറിയാണ്. നമ്മുടെ ട്രെയിൻ വന്നിട്ടുണ്ട്. ട്രെയിൻ വന്നിട്ടുണ്ട് അവിടെ നിന്ന്. അപ്പോൾ അതിൻ്റെ അകത്ത് എന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. യെസ്, നമ്മുടെ ട്രെയിൻ എത്തി. S2 സ്ലീപ്പേഴ്സ്. അയ്യോ, ഇത്രയും ബാക്കിലിടുന്ന സ്ലീപ്പറാണല്ലോ ഇത്. വാ ബാക്കിലിട്ടോ. യെസ്, D2 ബാഗൊക്കെ പൊട്ടിച്ചാടൂ. D2 നമ്മ ഉദ്ദേശിച്ച ചേർക്കാറില്ല മനസ്സിലായി. ടിക്കറ്റ് എടുത്ത് ഇനി അപ്പോൾ നമുക്ക് ആഗ്രയിൽ ഇറങ്ങാം. ആഗ്രയിൽ മറ്റാണെങ്കിൽ ആഗ്ര ഫോർട്ടും പിന്നെ താജ്മഹലുമാണ് ഇപ്പോൾ ഫസ്റ്റ് ഡേ 1 ഡെസ്റ്റിനേഷൻ ഇട്ടാണ്. ഇപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് എത്തുള്ളൂ എന്തായാലും. അപ്പോൾ നമുക്ക് നോക്കാം. നമുക്ക് എന്തായാലും ഇത് നല്ല വെയിലുള്ള ദിവസം ഉണ്ടോ. ഇതൊക്കെ ക്ലീനാണ് കേട്ടോ. ടോയ്ലറ്റൊക്കെയാണ് നീറ്റായ ബാത്റൂമൊക്കെയാണ്. ഡൽഹിയാണെന്നാണ് നല്ല സെറ്റാണ്. വെള്ളം കിട്ടിക്കണ്ട്. നമുക്ക് അടുത്ത രാത്രിയിലത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് പറയാം. ക്രിസ്റ്റൽ, we are going to chill. അപ്പോൾ നമുക്ക് ഈ ട്രിപ്പിൽ ആരോടൊക്കെ നന്ദി പറയണം. മെയിൻ ഇതിൻ്റെ ഓണർ ജാസിം, ക്രിസ്റ്റലിൻ്റെ കൂട്ടുകാരാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന ജാസിമിനോട് ഫസ്റ്റ് ടൈം. ഇതാണ് നമ്മുടെ മെയിൻ സാധനം. പിന്നെ നമ്മുടെ ബൂട്ട് എന്നൊക്കെ അറിയാനാണ്. പിന്നെ എന്തൊക്കെയാണ് അങ്ങനെ ഓരോ സാധനങ്ങൾ എടുക്കുമ്പോഴും അതിൻ്റെ ഓണേഴ്സിനെ നമ്മൾ പരിചയപ്പെടുന്നതായിരിക്കും. അങ്ങനത്തെ സീനൊന്നുമില്ല. ഒറ്റപ്പാലം സ്റ്റേഷനിൽ കുറേ നേരം നിർത്തിയിട്ടേക്കണം. ഏകദേശം 1/2 മണിക്കൂറോളമായി. അപ്പോൾ ആകാശമൊക്കെ നല്ല അടിപൊളിയായിട്ടൊക്കെ ഉണ്ടോ. സെറ്റാണ്. എന്താ നിർത്തിയിട്ടേക്കണേന്നാവും. അടുത്താണ് ആൾക്കാർ. അപ്പോൾ നമുക്ക് സ്ലീപ്പർ കിട്ടിയില്ല. പിന്നെ നമ്മൾ ബഡ്ജറ്റ് ട്രിപ്പാണ് പ്ലാൻ ചെയ്തത് പെട്ടെന്നായതുകൊണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കഴിഞ്ഞപ്പോൾ തൊട്ടടുത്തടുത്താണ് ആൾക്കാർ ഇരിക്കണത്. 4 സീറ്റിലും ഉണ്ട്. ഞാൻ വെച്ച് ഒരിക്കുക ഒരാളുടെ ഗ്യാപ്പെങ്കിലും ഉണ്ടാവുന്നൊക്കെ പ്രതീക്ഷിച്ച്. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. മാക്സിമം മാസ്ക് തൊടാണ്ടും കൈയൊക്കെ ഇടക്കിടക്ക് സാനിറ്റൈസർ ഉണ്ട്. അതിൽ കൂടുതലൊക്കെ എന്ത് ചെയ്യാനാണ്. അപ്പോൾ എന്തായാലും വരുമ്പോൾ എന്തായാലും സ്ലീപ്പർ എടുക്കണം. അല്ലെങ്കിൽ ഇങ്ങനെയാണെങ്കിൽ നടപടിയാവുമെന്ന് തോന്നണില്ല. കണ്ടോ, കൂടുതലും ഹിന്ദിക്കാർ മാത്രമേ ഉള്ളൂ. മൊത്തം ഹിന്ദിക്കാരാണ്. എല്ലാവരും നാട്ടിലോട്ട് പോയെന്നാണ് തോന്നുന്നത്. കയറാറായിന്ന് തോന്നുന്നത്. ഏകദേശം ഒരു 1/2 മണിക്കൂറോളം ഇവിടെ നിർത്തിയിട്ടുണ്ട്. ട്രെയിനൊക്കെ കുറവായതുകൊണ്ട് നിർത്തിയിട്ടൊക്കെയാണെന്നാണ് പറഞ്ഞത്. ക്രിസ്റ്റലപ്പോൾ ബംഗാളിനോട് വർത്താനമൊക്കെ പറഞ്ഞ് ഇപ്പം ഉണ്ട്. BPCL ഇതൊക്കെയാണ് ഒരു ബംഗാളിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പുള്ളിനോട് വർത്താനമൊക്കെ പറഞ്ഞ് ഇരിക്കുകയാണ്. പുള്ളിയുടെ ഡീറ്റെയിൽസൊക്കെ ചോദിക്കുന്നുണ്ട്. പുള്ളിയുടെ ഫോണൊക്കെ വാങ്ങിക്കുന്നുണ്ട്. വെക്കേഷനാണെന്നൊക്കെയാണ് ഇരിക്കണത് ക്രിസ്റ്റലി. നമ്മളിപ്പോൾ കേരളം കഴിഞ്ഞ് വാളയാറെത്തി. ഇനിയപ്പോൾ കോയമ്പത്തൂരാണ് സ്റ്റേഷൻ. കോയമ്പത്തൂർ എത്തിയിട്ട് ഫുഡ് കഴിക്കണം. ഇനി നേരെ ഫുഡ് കഴിക്കാം. 2 ദിവസം ഇത് തന്നെ ഒരേപോലത്തെ. നമ്മളിപ്പോൾ തമിഴ്നാടാണ് കേട്ടോ. തമിഴ്നാട് കയറി നമ്മൾ കോയമ്പത്തൂർ എത്തിയിട്ടുണ്ട്. ഏകദേശം 8 മണിയായപ്പോൾ കോയമ്പത്തൂർ എത്തിയിട്ടുണ്ട്. അടുത്തുണ്ടായിരുന്ന ബായൊക്കെ ഭയങ്കര കമ്പനിയാണ്. അപ്പോൾ അവർ വിൻഡോ സീറ്റ് ഒരാൾ വന്നപ്പോൾ ഇവിടെ തമിഴ്നാട് കയറിയിട്ടുള്ളൂ. ഹിന്ദിക്കാർക്ക് വന്നിട്ട് ഹിന്ദിക്കാർക്ക് 36 ഇംഗ്ലീഷിൽ പറയാൻ പോലും അറിയണം. ഞങ്ങൾ ഹിന്ദിയിൽ 36 എന്ന് പറഞ്ഞിട്ട് മനസ്സിലാവണില്ല. ഇവരെന്താണ് ഈ പറയണത്. ലാസ്റ്റ് മനസ്സിലായത് സീറ്റ് മാറാനാണ്. അപ്പോൾ ആ ബായിനായിട്ട് കമ്പനി ഉള്ള കാരണം ബായി നൈസായിട്ട് സംസാരിച്ച മറ്റേ ബംഗാളിനോട് സംസാരിച്ച് സീറ്റൊക്കെ നമുക്ക് റെഡിയാക്കി തന്നിട്ടുണ്ട്. വീണ്ടും ഉള്ള എന്തായാലും നല്ല ബൈ. യെസ്, അപ്പോൾ സമയം ഇപ്പോൾ എത്ര മണിയായി?
8:30 കഴിഞ്ഞു. എന്നാ ഫുഡ് കഴിക്കാം. ഫസ്റ്റ് ദിവസം എന്തായാലും ഫുഡ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം മീൻ വറുത്തൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടാ. മീൻ വറുത്തുണ്ട്, മീൻ കറി ഉണ്ട്, ഇലയിൽ പൊതിഞ്ഞൊക്കെ ചോറൊക്കെ തന്ന് വിട്ടേക്കണം. എന്തായാലും കഴിക്കാൻ ഇന്നായിരിക്കുമല്ലോ ഇപ്പം കേരള ഫുഡ് ഇട്ടാണ് ഇന്നായിരിക്കും തോണ്. എന്തായാലും അമ്മ ഉണ്ടാക്കിയത് ഇന്ന് കഴിക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ എന്തായാലും പുറത്തേക്കേണ്ടി വരും. ക്രിസ്റ്റല് ജയിലിൽ നിന്ന് ചപ്പാത്തി തിരിച്ചു തന്നെ കഴിക്കും. ബൈ ഫുഡ് ചപ്പാത്തി നോ ബൈക്ക് ഫുഡ് വേണ്ടെന്ന് പറയണം. I'm in my life, you been dancing on the